ഞങ്ങളുടെ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ കറി ഉണ്ടാക്കുകയാണ്. ഈ കറിയുടെ പേര് എന്താ ചേച്ചി? കേരള ചിക്കൻ മീറ്റ്സ്. ഇത് ആണ് നമ്മുടെ ഇന്നത്തെ കറി. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേച്ചി? ഇതിലേക്ക് വേണ്ടത് കേരള വേണം എന്ന് വെച്ചാൽ കരിപ്പയ്ക്ക, പിന്നെ ചിക്കൻ മീറ്റ്സ് വേണം, പിന്നെ ഉള്ളി, പച്ചമുളക്, തക്കാളി, വേപ്പില, മല്ലി, മുളക്, മഞ്ഞൾ, ഗരം മസാല, പുളിയുടെ വെള്ളം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഈ കരള അരിഞ്ഞ് മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. 10 മിനിറ്റിന് ശേഷം ഇതെടുത്ത് പുളി വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ആദ്യമായി നമ്മൾ പാനിൽ ഓയിലൊഴിച്ചും അതിനുശേഷം ഉള്ളിയിട്ട് മൂപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, ഇത് പെട്ടെന്ന് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഇപ്പോൾ ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇതേ പരുവത്തിൽ നമുക്ക് ഉള്ളി മൂത്ത് എടുക്കണം, മൂപ്പായി എടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മുളക്, മഞ്ഞൾ, മല്ലി, ഗരം മസാല ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ പച്ചമുളക് അരിഞ്ഞത് ഇടുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ വേപ്പില നന്നായി ഈ തക്കാളി നന്നായി വാട്ടിയെടുക്കണം. നന്നായി വാടിയതിന് ശേഷം മാത്രമേ കലപ്പയ്ക്ക് ഇടാൻ പാടുള്ളൂ. ഉച്ചത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ഈ പരുവത്തിൽ ഇതിനെ വേവിച്ചെടുക്കണം. അത് കൂടെ കൂടെ ഒന്ന് ഇളക്കി ഇത് അടി പിടിക്കാതെ നമ്മൾ ഈ രൂപത്തിലാക്കി ഇതിനെ എടുക്കണം. അത് ചെറിയൊരു ഫ്ലൈമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താ ഇപ്പോൾ തക്കാളി ഇത് എല്ലാം കൂടി ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് നമ്മൾ. ഇനി നമ്മൾ ഇതിലേക്കാണ് ഈ ചിക്കൻ മിക്സ് ഇടാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മളിപ്പോൾ ചിക്കൻ മിക്സ് ഇടാൻ പോവാണ്. ഇനി നമ്മൾ ഇത് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി നന്നായി മൊരിച്ച് എടുക്കുക. നമ്മുടെ കേരള കീമ റെഡിയായി. ഇതാണ് കേരള കീമ. അതെ, ഞാനൊരു പ്ലേറ്റിലേക്ക് ഇടുകയാണ്. എന്നിട്ട് എൻ്റെ ഗ്രാൻഡ് ചിൽഡ്രൻസ് ഇത് ട്രൈയിൽ നോക്കും, എന്നിട്ട് അവർ അഭിപ്രായം പറയും നിങ്ങളോട്. അപ്പോൾ നമ്മളെ കീമ കരള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡ് കൂട്ടി കഴിക്കാം, ചോറിൽ കഴിക്കാം, ചപ്പാത്തി കൂട്ടി കഴിക്കാം, പൊറോട്ട കൂട്ടി കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ ഇതിപ്പോൾ ദാ എൻ്റെ ഗ്രാൻഡ് ചിൽഡ്രൻസ് ട്രൈ ടേസ്റ്റ് നോക്കാൻ പോവാണ്. അവർ എന്നിട്ട് നിങ്ങളോട് അഭിപ്രായം പറയും. താങ്ക് യു. ഇത് നല്ല ഫ്ലേവർഫുള്ളാണ്. ചിക്കൻ്റെ ഫ്ലേവർ ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞൊരു ബിറ്ററിൻ്റെ ഫ്ലേവർ ഉണ്ട്. ഇത് ഡയബറ്റീസ് പേഷ്യൻസിന് നല്ലതാണ്, നല്ലത്. ഇത് മസ്റ്റ് ട്രൈ ഫുഡാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കാം, ഉണ്ടാക്കി നോക്കിക്കോളൂ.